സീസണിലെ 4ാം വിജയം തേടി കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്ന് കളത്തിലിറങ്ങുകയാണ്. കൊച്ചിയിൽ നടക്കുന്ന മത്സരത്തിൽ ഹൈദരാബാദ് FC-യാണ് എതിരാളികൾ. പോയിന്റ് പട്ടികയിൽ 2ാം സ്ഥാനത്തുള്ള ബ്ലാസ്റ്റേഴ്സ് ഇന്ന് ജയിച്ചാൽ ഒന്നാമതെത്തും. 3 ആഴ്ചത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്ന് വീണ്ടും കളത്തിലിറങ്ങുന്നത്. കൊൽക്കത്തയിൽ ഈസ്റ്റ് ബംഗാളിനെതിരെ നേടിയ ത്രസിപ്പിക്കുന്ന വിജയത്തിന്റെ ആവേശത്തിലാണ് ടീം. ലീഗിൽ 6 മത്സരങ്ങൾ കളിച്ചിട്ടും ഒരു വിജയം പോലുമില്ലാത്ത ഹൈദരാബാദ് FC-യാണ് ഇത്തവണ എതിരാളികൾ. കഴിഞ്ഞ മത്സരത്തിൽ ചുവപ്പ് കാർഡ് ലഭിച്ച ദിമിത്രി ഡയമൻഡക്കോസിന് ഇന്ന് കളിക്കാനാവില്ല. ഈസ്റ്റ് ബംഗാളിനെതിരെ നേടിയ വിജയ ഗോളിന് ശേഷം നടത്തിയ അമിത ആഹ്ലാദമാണ് ദിമിത്രിക്ക് വിനയായത്. എന്നാൽ പ്രതിരോധ നിരയിലെ മിലോസ് ഡ്രിൻസിച്ചും പ്രബീർദാസും വിലക്ക് കഴിഞ്ഞ് തിരിച്ചെത്തുന്നുണ്ട്. മാർക്കോ ലെസ്കോവിച്ച് പരിക്ക് മാറി തിരിച്ചെത്തിയെങ്കിലും ഇന്ന് പുറത്തിരിക്കാനാണ് സാധ്യത. 21 ദിവസത്തെ അവധി കഴിഞ്ഞെത്തിയ ബ്ലാസ്റ്റേഴ്സ് ടീം കടുത്ത പരിശീലനത്തിന് ശേഷമാണ് ഇന്ന് കളത്തിലെത്തുന്നത്. 6 മത്സരങ്ങളിൽ 4 വിജയങ്ങളുമായി പോയിന്റ് പട്ടികയിൽ 2ാമതാണ് ബ്ലാസ്റ്റേഴ്സ്. ഇന്ന് വിജയിച്ചാൽ പട്ടികയിൽ 1ാമതാകും. ജനം, കൊച്ചി.